today's video is about what I eat in a day in my training center. So first തന്നെ നമ്മൾ കഴിച്ചത് ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് ആയിട്ടുള്ള ബേൽപുരി ചാട്ടാണ്. നമ്മളുടെ പൊരിയൊക്കെ ഇട്ടിട്ട് എന്തോ ഒരു സംഭവമാണ്. കുഴപ്പമുണ്ടായില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് പോയി. ലഞ്ചിന് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ, വെജ് നോൺ വെജ്. ഞാനെപ്പോഴും നോൺ വെജ് ആണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തത് ചിക്കൻ കീമ, പിന്നെ എന്തോ ഒരു സംഭവം എനിക്കറിയത്തില്ല പേര്. അങ്ങനെ എടുത്ത് നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ അപ്പുറം തന്നെ ഒരു സ്കൂളുണ്ട്. അവിടെ ഇങ്ങനെ പിള്ളേർ കളിക്കുന്നതൊക്കെ നമ്മളെ കഫ്തേരിയയിൽ ഇരുന്ന് കാണാൻ പറ്റും. നമ്മളുടെ കഫ്തേരിയ എന്ന് വെച്ചാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് ഭയങ്കര സ്പേഷ്യസ് ആണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈവനിങ് സ്നാക്കിനുള്ള ടൈമായി. ഓരോ ദിവസവും ഇവിടെ മെനു മാറിക്കൊണ്ടിരിക്കും. ഇന്നത്തെ ഈവനിങ് സ്നാക്കിന് നമുക്ക് മോമോ ആയിരുന്നു. മോമോ ഇവിടെ വെജായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വെജ് മോമോ ഒരു ചായയും കുടിച്ചു. രാത്രി 10 മണിയായപ്പോൾ എൻ്റെ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ കോഫി കുടിക്കുന്ന സീനാണിത്. ക്യാബിൻ ക്രൂവും കോഫിയും തമ്മിൽ ഭയങ്കര റിലേഷനാണ്. നമുക്കതില്ലാതെ പറ്റത്തില്ല. അപ്പോൾ ശരി.